നീ ഇപ്പൊ വെള്ളയും വെള്ളം ഇട്ടോണ്ടേ പണിക്ക് പോവുള്ളു അല്ലേ. എന്നും പൊത്ത കൈലി ഈറെ നിക്കറ് ഇട്ടു നടന്ന നാട്ടുകാർക്ക് വലിയ സന്തോഷമാണ്. ഞാനൊരു തമാശ പറഞ്ഞാണ് പൊന്നണ്ണ. എങ്ങനെയെങ്കിലും ജീവിക്കാന്ന് വിചാരിച്ച സമ്മതിക്കില്ല. പിന്നെ നീയൊക്കെ ഇനി സൂയിക്കണ്ട കേട്ടോടി കേട്ടോ. എന്തോ നിനക്കൊന്നും പറയാനില്ലേ? നിന്റെ നാ പറഞ്ഞു പോയാടി. കൊള്ളാം കൊള്ളാം, നല്ല നാടകം പോലെ ഇരിക്കും. ഇതൊക്കെ എന്തിണ്ടാ ജീവിച്ചിരിക്കണേ? തൂങ്ങടാ നോബിക്ക്. എന്ത്? അതല്ലേ ഞാൻ പറഞ്ഞത്, അവന് വെട്ട്. അപ്പൊ അവിടെ കിടന്ന് പറഞ്ഞ കേക്കാൻ ആരെങ്കിലും വേണ്ടി അവിടെ. ശരിയാണ്, അവള് രാവിലെ പോകുന്നതാണല്ല. നീ പറഞ്ഞിട്ടല്ലേ എടി എന്റെ അച്ഛനെ അമ്മയും ബന്ധുക്കളെ എല്ലാം ഞാൻ ഉപേക്ഷിച്ചത്. എന്നിട്ട് നിനക്ക് ഇപ്പൊ എന്നാ വേണ്ടല്ലേ? പാവോളെ, അവന്റെ വിഷമം എങ്ങനെയെങ്കിലും പറഞ്ഞു ഞാൻ തീക്കട്ടെ. ഞാൻ കാണിച്ചു തരാ. ശരി തന്നെ, എങ്കിലും മനുഷ്യ ഇത്രയും പാവാൻ പാടില്ല. ഞാൻ കാണിച്ചു തരാ. എനിക്ക് വയ്യ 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 എനിക്ക് വയ്യ എനിക്ക് വയ്യ പറ്റുന്നില്ല പറ്റുന്നില്ല എനിക്ക് ഭൂമിയിൽ ജീവിക്കാൻ പറ്റുന്നില്ല. ഞാൻ പോവേ, നിങ്ങളെയൊക്കെ ഞാൻ ഒരുപാട് മിസ് ചെയ്യാം, ഒരുപാട് മിസ് ചെയ്യാം. എന്നാലും എനിക്ക് പോയേ പറ്റൂ, എനിക്ക് പോയേ പറ്റൂ. ഞാൻ പോവേ. മതിയായില്ലല്ലേ? രണ്ടാമതൊന്ന് ആലോചിക്കാൻ പോലും തോന്നിയില്ലല്ലേ? വേണ്ടായിരുന്നു എന്ന് തോന്നുന്നില്ലേ? ഇതെല്ലാം കഴിഞ്ഞില്ലേ, ഇനിയിപ്പോ എന്ത് ചെയ്യും? ഒന്നിനും കൃത്യമായ ഒരു ഉത്തരമില്ല. താനൊക്കെ എങ്ങനെയാടോ ഇത്രയും കാലം അവിടെ ജീവിച്ചത്? മൗനം ഉത്തമ പുരുഷന്റെ ലക്ഷണം അല്ലേ? പറയാൻ ശരി ഉത്തരമുണ്ടെങ്കിൽ അത് ഉച്ചത്തിൽ വിളിച്ചു പറയണം. ഇത്ര പാവമായി ഭൂമിയിൽ ഒറ്റപ്പെട്ടവന്റെ ഏക ആയുധം അവന്റെ ശബ്ദം മാത്രമാണ്. ശബ്ദം. തമ്പുരാനെ, തമ്പുരാനെ, തമ്പുരാനെ.
പരിചിതരാരും ഇല്ല അല്ലേ? ഇല്ല ഇല്ല. എനിക്ക് ഇനി തിരിച്ചു പോവാൻ പറ്റുമോ തമ്പുരാനെ? പോകാൻ പറ്റൂ? എങ്ങോട്ട്? അത് ഭൂമിയിലേക്കോ? തന്റെ ഒരു കാര്യം. ഒന്നും ആലോചിക്കാതെ എടുത്ത് ചാടിയിട്ട് ഇപ്പൊ പോകണമെന്ന്. താറൊന്നിക്ക് വന്നേ. എന്താ? ശരിക്കും തന്നെ നരകത്തിലോട്ടാ വിടേണ്ടത്. കിട്ടിയ ജന്മം സ്വയം നശിപ്പിച്ചെങ്കിലും താനൊരു പാവമായതുകൊണ്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. തമ്പുരാനെ ഒരിക്കലത്തേക്ക്, തമ്പുരാനെ ഒരിക്കലത്തേക്ക്. താനൊരു കാര്യം, താൻ പൊക്കോ. എന്താ തമ്പുരാനെ? ശരിക്ക് ഒരു സന്തോഷം കിട്ടിയപ്പോ യാത്ര പോലും പറയാതെ നീ പോയി അല്ലേ? തിരിച്ചു പോണ സന്തോഷത്തിന് എല്ലാം മറന്നുപോയി തമ്പുരാനെ. സാരമില്ല, താൻ പൊട്ടോ, വേഗം പൊട്ടോ, പൊട്ടോ, വേഗം പൊട്ടോ, പൊട്ടോ. അല്ലെങ്കിലും മനുഷ്യരൊക്കെ ഇങ്ങനെ മറക്കും, എല്ലാം മറക്കും, എന്നെ പോലും മറക്കും. എടോ, താൻ മരിച്ചിട്ടില്ല, താൻ മരിച്ചെന്ന് ആരോടും പറയണ്ട, താൻ മരിച്ചിട്ടുമില്ല, നമ്മൾ കണ്ടിട്ടുമില്ല. ഇല്ല, ആരോടും പറയില്ല. എടോ, ഭൂമി അങ്ങനെയാണ്, മനുഷ്യർ അങ്ങനെയാണ്. ചിരിക്കേണ്ടവനോട് ചിരിക്കില്ല, കൂടേണ്ടവനോട് കൂടില്ല, വിശക്കുന്നവന് കൊടുക്കില്ല, ഇന്നലെ കണ്ടതൊന്നും ഓർക്കില്ല, ഉണ്ടതും മിണ്ടിയതും ഓർക്കില്ല, കൊടുത്ത മുണ്ടൊരു വട്ടം അഴിച്ചുടുക്കും മുൻപ് എല്ലാം മറക്കും. പുരയ്ക്ക് ചാഞ്ഞു നിന്ന മരം അടുത്ത കാറ്റുള്ള മഴയത്ത് പുരയിൽ വീഴും മുമ്പ് കഴിയുമെങ്കിൽ മൂടു തോണ്ടി പുരയ്ക്ക് മീതെ വീഴ്ത്തും. നിന്റെ ആ രാത്രിയിലെ ഉറക്കമെങ്കിലും നഷ്ടപ്പെടുന്നത് കണ്ടവർ പൂട്ടാൻ കൊളുത്തില്ലാത്ത വാതിലിൻ വിടവിലൂടെ നോക്കിച്ചിരിക്കും. നീ ഇനിയെങ്കിലും മിണ്ടാതിരി, നീ ഇനിയെങ്കിലും ചിരിക്കാതിരി. ചിരി ത്രൈണതയുടെ ലക്ഷണമാണത്രേ, ചിരി ദുർബലന്റെ അടയാളമാണത്രേ. വിളിച്ച കല്യാണത്തിന് ഊണുനേരം പോവുക, എന്തെങ്കിലും കഴിച്ച് പെട്ടെന്ന് മടങ്ങുക. കതിരമണ്ഡപത്തിൽ ചിരിക്കുന്നവരുണ്ടെങ്കിലും കാഴ്ചക്കാരും കേൾവിക്കാരും ചിരിക്കാത്തവരാണ്. വീട്ടിലേക്ക് പെട്ടെന്ന് മടങ്ങുക. മുറ്റിയ നിന്റെ കാലിൽ എപ്പോഴെങ്കിലും മുള്ളുകൊണ്ടെന്നാൽ ബാല്യത്തിൽ നീ കൂട്ടുകാരുമായി നടന്ന പാടവരമ്പിലോ കൈവഴികളിലോ തിരയുക. നിന്റെ മുറ ഉണക്കുന്ന
ഒരു നാറ്റപ്പൂ ചെടിയെങ്കിലും ഉണ്ടാവും. അവിടെ നിന്ന് പഴയതെല്ലാം ഓർക്കുക. മനസ്സൊരൽപ്പം തണുക്കും. എല്ലാം നീ കണ്ടും പഠിച്ചും തീരും മുമ്പേ ഭൂമിയിലെ നിന്റെ വേല തീരും. തീരെ നിവർത്തിയില്ലെങ്കിൽ പറയൂ, നിന്നെ ഞാനിങ്ങ് വിളിച്ചോളാം. തീരെ നിവർത്തിയില്ലെങ്കിൽ പറയൂ, നിന്നെ ഞാനിങ്ങ് വിളിച്ചോളാം.